കളിക്ക് ഡ്രീം മേക്സ് മഞ്ഞപ്ര റോയൽസ് മുപ്പത്തടത്തിന്റെ ചെമ്പട കൂട്ടങ്ങൾ ചേലോടണിഞ്ഞൊരുങ്ങി കളിക്കളത്തിലേക്ക് കടന്നെത്തി ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് രാജകീയ പ്രൗഢിയുടെ രാജസിംഹാസനങ്ങൾ ഊട്ടിയുറപ്പിച്ച് ഇതിന്റെ പടക്കളം തേടി എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളെങ്കിൽ മറുപുറത്ത് വീണ്ടും ആവേശ പോരാട്ടത്തിന് കളമൊരുക്കാൻ വിനോദേട്ടന്റെ കളിക്കൂട്ടുകാരായി സെവൻസ് തൃക്കളത്തൂരിന്റെ പോരാട്ട വീര്യം മൂവാറ്റുപുഴയാറിന്റെ കരയിൽ നിന്ന് മഞ്ഞപ്പുഴയുടെ തീരത്തേക്ക് എത്തിച്ചേർന്ന പടക്കുറുപ്പന്മാർ ഒരു പുറത്തെങ്കിൽ മഞ്ഞകറുപ്പ് പിങ്കിൽ അണിഞ്ഞൊരുങ്ങി കടന്നു വന്നവരെങ്കിൽ മറുപുറത്ത് ആലുവാപ്പുഴയുടെ അമരക്കാരായി ആയിരക്കണക്കിന് വരുന്ന ശിവരാത്രി നക്ഷത്ര ദീപങ്ങൾ വെടിതുറക്കുന്ന നാട്ടങ്ക തട്ടിൽ നിന്ന് ഇന്നിന്റെ പടക്കളം നേടി ഒപ്പത്തടത്തിന്റെ മുന്നണി പോരാളികളായി കടന്നു വന്നവർ വീണ്ടും കളിയാരവത്തിന്റെ കളിത്തട്ടകത്തിൽ വിജയക്കുതിപ്പിന് ആക്കം കൂട്ടിക്കൊണ്ട് അവസാന പത്തടിയുടെ തീരത്തേക്ക് പത്തരമാറ്റിന്റെ തിളക്കത്താൽ ഒരു പടയോട്ടത്തെ പിടിച്ചു നിർത്തി വിജയക്കുതിപ്പ് റോയൽസ് മുപ്പത്തടം ആലുവ ഡ്രീം മേക്സ് ക്ലബ് മഞ്ഞപ്ര സ്പോൺസർ കൈയടിയോട് കൂടുതൽ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം. രണ്ട് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻസ് തമ്മിൽ ആദ്യ റൗണ്ടിൽ ഒരു മുഖാമുഖ പോരാട്ടത്തിന് കളമൊരുക്കുന്നു. ഇടുക്കിയും എറണാകുളവും കൈകോർക്കുന്ന പൈനാപ്പിൾ സിറ്റി വാഴക്കുളത്തിന്റെ മണ്ണിലെ പടയാളി കൂട്ടങ്ങൾ. തൊടുപുഴ വാഴക്കുളത്ത് നിന്നും എത്തിച്ചേരുന്ന അരുൺ തെക്കമലയുടെ പടയാളികൾ ഒരു പുറത്ത് ഹിൽ ഗോൾഡ് എക്സ്പോർട്ടേഴ്സ് മഞ്ഞപ്പുറയുടെ കയ്യും പിടിച്ച് ചുവപ്പിലും കറുപ്പിലും അണിഞ്ഞിരുങ്ങിയ പടക്കുറുപ്പന്മാർ YCV വാഴക്കുളമെങ്കിൽ മറുപുറത്ത് കരിന്തണ്ടൻ വരച്ചിട്ട വരകൾക്ക് മേലെ ചങ്ങല പൂട്ടുകളും ആവേശങ്ങളുടെ കഥ പറയുന്ന കളിയാട്ട ഭൂമികയിൽ ഡാഡി ബോയ്സ് ഓസ്ട്രേലിയ ഈ പടകളത്തിന് സമ്മാനിച്ച തണ്ടർ ബോയ്സ് റാട്ടക്കൊണ്ടിലെ അമരക്കാരായി മീനങ്ങാടിയുടെ പടയാളി കൂട്ടങ്ങൾ വൈജവും കൂട്ടാളികളും 7ാം നമ്പറിൽ ഭദ്രനെ കൂട്ടുചേർത്ത് പിടിച്ചുകൊണ്ട് കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയ വയനാടൻ പട കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം. വയനാടൻ മലമുടക്കുകളിൽ ഒളിപ്പോരുകൊണ്ട് രാജതന്ത്രം മലർത്തി കടന്നുപോയ കയറിയവർ വെള്ളക്കാരന്റെ ഇടനെഞ്ചിലേക്ക് വെള്ളിടി പൊട്ടിച്ച ചരിത്രവുമായി ഇന്നിന്റെ പടക്കളം തേടി എത്തിച്ചേർന്നവർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് കാർഷിക നഗരിയുടെ മേഖലകളെ കടമെടുത്ത് കറുത്ത മണ്ണിൽ കനകം വിളയിക്കുന്ന കർഷകന്റെ കളിക്കൂട്ടുകാരായി തൊടുപുഴയാറിന്റെ തീരത്ത് നിന്ന് ഇന്നിന്റെ പടയോട്ട വേദിയിലേക്ക് നടന്നു കയറിയ പടക്കുറുപ്പന്മാരത് YCV വാഴക്കുളത്തിന്റെ പോരാട്ട വീര്യം. രണ്ട് ചാമ്പ്യൻ സ്പോൺസർമാർ ഹിൽ ഗോൾഡ് എക്സ്പോർട്ടേഴ്സ് ഡാഡി ബോയ്സ് ഓസ്ട്രേലിയ അവസാന പത്തടിയിലേക്ക് 10 മടങ്ങ് കുതിര ശക്തിയോടെ നടന്ന് കയറി പോകുന്നവർ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം. ആവേശങ്ങളുടെ കളിയാരവും മുഴങ്ങുന്ന കളിക്കളത്തിൽ മഞ്ഞപ്പുറയ്ക്ക് ഒരു മഹോത്സവത്തിന്റെ ആവേശം സമ്മാനിച്ചുകൊണ്ട് അവസാന പത്തടിയുടെ തീരത്തേക്ക് പടച്ചുവടുകൾ വെക്കുന്നവർ വീണ്ടും തെക്കുമലയുടെ കളിക്കൂട്ടുകാരൻ വിട്ടുകൊടുത്ത് മടങ്ങിയ ശീലമില്ലാത്ത കായിക പ്രജാപതികളുടെ തോളേറി ഇന്നിന്റെ പടക്കളത്തിലേക്കൊന്ന് നടന്ന് കയറുന്നവർ. എന്നാൽ വീണ്ടും മീനങ്ങാടിയുടെ തേരോട്ടം കളി 9:45 പത്തടിക്ക് ഉത്തരം നേടുന്നവർ ജോൺസൺ ജോസഫിന്റെ വിസിൽനാദത്തിന് കാതോർക്കുന്ന കളിക്കൂട്ടുകാർ കൈയടിച്ച്